Welcome to my easy computer class. In the number particular one, the mail merge in the Nikurchana. In the mail merge. Mail merge in the Baranal, number a letter, pala address like a same letter, pala address like a easy item, wordil enginiana, type chain other in the other. The numberpum, cell functions a number conduct in a samatham, Namilka a function a curre pera invite chain. Upon asamatha Namilpa, allow address different diaricum. Alay, Pakshe, address different anilo, same address, same mana, same letter anamka, send the end of the Pakshe allowed a different address like you ana, send the end of the Panganavatna case la, Namki address la mathram change with the conda, same lettering and a draft yam. Computer langane prepare yam. Like MS Word use the tangane prepare chiam, another first yaningle, email merch in the order namala, deshikinada. But adding any chiam, another number padikan bonada. Let's start now. Okay. First, we will open the word, start MS Word, open the file, open the file. We will type the letter format. This letter will send the letter. We will type the format. Okay? First, we will from address. We will send the address. We will use the optional. We from. You can use a format to write a letter. Then we can use a format to write a letter. Okay, I will type a letter. If you want to use Nokia, we will type from address. Type two address type. Two address we will type R. L address type. Dear note that space it in the Arcano Icana, and the pay would call a space it in the matro the under birthday particle, invite china or matro the render, pakilla details and good tender. Punamalka with a two address lana, vidavan on the turn on the milk, different address namal type into the pump, or address and type in a pagram. Namal first and namal pump, in the param mobile, okay, address keep pay the carander. Adabola. Phone number save with the email ID save with the calendar. The bowl number data bank prepare with the number friends and relatives and address store with the calendar option. Okay, pedalam letter of a sendino, then choose either thumbi. Padanginiana number data collect with the calendar database la address store with the calendar and first again. First amula mailing nolaro. Menu select the start mail merge option. Click the step by step mail merge wizard. Click the step by step mail merge wizard. Click the side window. Use current document, start from a template, start from existing document. There options. Select a receipt and click here. Select a receipt and first we will use the current document. This document is used. Select a receipt and receipt. We will send the address type. We will prepare a new list. Prepare type a new list. Click here. Create button. Press here. Create नाला button press इमान इनके दे पहले एक window काढ़ा बच्चों ये window इलान नमला address enter चेदो अर्थना तो feed इधर क्या मेनी टेन address store इधर क्या मेनी टेन address गोड़ना फिर बड़ा इनका नोकिया काढ़ा बच्चों और field name अदेते title first name last name company name address line इनका कोरे उत्तरी options इना तो available आना अदेल ला नमला type इधर गोड़ करना जो नमक आवश्यक ला तो मात्र में डकाम इन्हीं टेन नमले इन्द्र चेन जो first चेन customize column ले क्लिक किया Pitram field available. Namaka Tiashulaga Ringlamatra Tan. Pian with a title no la column, remove and I delete it. Click here. Upon a message, where are you sure you want to delete a password? Next last name and angular last name lane and delete and give first name matramodatan. The last name and delete or on the Ashulatha Ningladitha delete option go to come. Company name on the mandan. Delete option கொடுக்கணும் address line 1 மதி அப்ப நான் மாக்கியுள்ளது delete செய்து கொடுக்கணும் delete ல s கொடுக்க s னு கொடுக்க city state zip code அத்தம் கிடணும் ட்டே country home phone அப்ப நமக்கு அத்தம் மதி
ഞാൻ ബാക്കി ഡിലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഫീൽഡുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡുകൾ ഇതേപോലെ സെലക്ട് ചെയ്യാം. ഇമെയിൽ അഡ്രസ്സൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഓക്കെ. ഇനിയിപ്പം ഓരോന്നും നമുക്ക് താഴത്തേക്ക് മുകളിലേക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. മൂവ് അപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന ഫീൽഡ് മുകളിലോട്ട് പോവും, മൂവ് ഡൗൺ കൊടുത്തു കഴിഞ്ഞാൽ താഴത്തോട്ട് വരും. അതുപോലെ റീനെ, ഇപ്പം ഇതിൻ്റെ പേര് മാറ്റി എനിക്ക് വേറെ എന്തെങ്കിലും പേര് കൊടുക്കണമെങ്കിൽ റീനെയിം ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഓക്കെ ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. ഞാനിവിടെ ചേഞ്ച് ചെയ്യുന്നില്ല, അപ്പം ഞാൻ ഓക്കെയിലാണ് പ്രസ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ കൊടുത്ത ഫീൽഡുകൾ മാത്രം വരും, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഫസ്റ്റ് നെയിം, അഡ്രസ് ലൈൻ, സിറ്റി, സ്റ്റേറ്റ്, സിപ് കോഡ്. അപ്പം നമുക്ക് ആവശ്യമുള്ള മാത്രം കൺട്രി, ഹോം ഫോൺ, ഇമെയിൽ അഡ്രസ്, ഇത്ര മാത്രമായിട്ട് കറക്റ്റായിട്ട് അത് ഡിസ്പ്ലേ ചെയ്ത് വരും. ഞാനിവിടെ എൻട്രികൾ കൊടുക്കാൻ പോവാണ്. നമുക്ക് ആർക്കൊക്കെയാണ് സെൻഡ് ചെയ്യേണ്ടേ അത് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ഒരു പേര് കൊടുക്കുകയാണ്, നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കോളത്തിലേക്ക് പോകാനായിട്ട് ഒന്നില്ലെങ്കിൽ ആരോ കീ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ടാബ് കീ പ്രസ് ചെയ്യുക കേട്ടോ. ഇവിടെ അഡ്രസ് കൊടുക്കാം നമുക്ക്. ഏതെങ്കിലും ഒരു എൻട്രി നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് എൻട്രിയിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫൈൻഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും എൻട്രി ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പുതിയത് എൻട്രി ഇത് ഫൈൻഡ് ചെയ്യണമെങ്കിൽ ഫൈൻഡിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പം ഞാനിങ്ങനെ ഒരു 5 പേരുടെ അഡ്രസ്സ് ഇതുപോലെ ഫുൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോന്നിലേക്ക് മൂവ് ചെയ്യാൻ, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത് കയറ്റാനായിട്ട് എൻട്രി ചെയ്യാനായിട്ട് ന്യൂ എൻട്രിയിൽ പ്രസ് ചെയ്യാം. ഇനി ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഡിലീറ്റ് എൻട്രിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയി പോകും. ഇനി ആരെങ്കിലും പർട്ടിക്കുലറായിട്ട് നമുക്ക് ഫൈൻഡ് ചെയ്യണമെങ്കിൽ ഫൈൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് സേവ് ചെയ്യാനുള്ള എല്ലാവരുടെയും ഇതുപോലെ സേവ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഓക്കെ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മളോട് സേവ് ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങളൊരു പേര് കൊടുത്ത് സേവ് ചെയ്യാം. ഞാനിവിടെ ഓൾറെഡി അത് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതിനകത്തേക്ക് ഇപ്പം എഡിറ്റ് ചെയ്യാൻ എടുത്തതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അത് ചോദിക്കാനാണ്. അതല്ലെങ്കിൽ ഇത് സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം, ഓക്കെ കൊടുക്കാം. അപ്പം സേവ് ചെയ്യാനൊരു പേരുണ്ട്, ഒരു ബോക്സ് വരും, അവിടെ സേവ് ചെയ്ത് വെക്കാം. ഞാനിവിടെ എസ് ആണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇതുപോലെ സേവ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പേര് കൊടുത്ത് സേവ് ചെയ്തു, അഞ്ചു എന്ന് പറഞ്ഞ പേര് കൊടുത്ത് സേവ് ചെയ്തു. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ വന്ന ഈ ബോക്സിൽ നിന്ന് നമുക്ക് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോർട്ട് ചെയ്യണമെങ്കിലൊക്കെ സോർട്ട് ചെയ്യാം. A to Z ഓർഡറിൽ നമുക്ക് എന്ത് വെച്ചിട്ട്, ഫസ്റ്റ് നെയിം വെച്ചിട്ടാണ് സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ സോർട്ട് ചെയ്ത് വെക്കാം. അപ്പം ഓർഡറിൽ വരും, വേണ്ടോ A to Z ഓർഡറിൽ വരും. അപ്പം ഏത് കോളം വേണമെങ്കിലും സെലക്ട് ചെയ്ത് സോർട്ട് ചെയ്യാം, ഫിൽറ്റർ ചെയ്യാം. ഇത്ര പേരുടെ മാത്രമായിട്ട് നമുക്കിപ്പോൾ ചില കേസിൽ നമ്മൾ ഫസ്റ്റ് 10 മാത്രമൊക്കെ എടുക്കും. അങ്ങനെ നമുക്ക് ഓപ്ഷൻസ് ഇവിടെ പറഞ്ഞു കൊടുക്കാം, എങ്ങനെ വേണം എന്നുള്ളത് കണ്ടീഷനൊക്കെ പറഞ്ഞു കൊടുക്കാം. അപ്പം അതിനനുസരിച്ച് അവർക്ക് മാത്രം, ഇപ്പം നമ്മൾ മൊത്തം നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് എൻട്രി ചെയ്ത് വെച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വീണ്ടും നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇതെടുത്തിട്ട് എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, കണ്ടോ. നമുക്ക് പുതിയത് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ, അതൊക്കെ ചെയ്യാം. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതായിട്ട് ഇതിനെ മെർജ് ചെയ്യണം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ടു അഡ്രസ്സിലാണ് നമുക്ക് ആളുടെ പേരുകളൊക്കെ എൻറ്റർ ചെയ്യേണ്ടത് അല്ലേ. അപ്പം നമ്മളിവിടെ എൻ്റർ ടു അഡ്രസ്സിൽ എൻറ്റർ കൊടുക്കാം. ഞാനിവിടെ ഒരു ടാബ് സ്പേസ് കൊടുത്ത് കേഴ്സർ കറക്റ്റ് പ്ലേസിൽ നിർത്തിയിട്ട് നമുക്ക് ഏതൊക്കെ ഫീൽഡുകളാണ് മെർജ് ചെയ്യേണ്ടത്, ഇവിടെ ഇൻസേർട്ട് മെർജ് ഫീൽഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കണ്ടോ, നമ്മൾ കൊടുത്തേക്കണ എല്ലാ ഫീൽഡും ഇവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രം ഇവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ വരും. എന്നിട്ട് ഇവിടെ വീണ്ടും എൻറ്റർ അടിക്കുക, ടാബ് അടിക്കാം. എന്നിട്ട് വീണ്ടും ഇൻസേർട്ട് മെർജ് ഫീൽഡിൽ ആവശ്യമുള്ളത്, ഇപ്പം എല്ലാം വേണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം സെലക്ട് ചെയ്യണതില്ല, ഞാനിപ്പോൾ എല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. എല്ലായ്പ്പോഴും നമുക്ക് എല്ലാ ഫീൽഡുകളും എൻറ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് എന്തൊക്കെയാണ് പർട്ടിക്കുലറായിട്ട് അവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം കൊടുത്താൽ മതി. എൻറ്റർ ടാബാണ് ഞാൻ ഓരോന്നും വരാനായിട്ട് കറക്റ്റ് ആ പ്ലേസിൽ അപ്പം അത് കിട്ടും നമുക്ക്. അപ്പം നമ്മൾ നമ്മുടെ ലെറ്ററിൻ്റെ ഫോർമാറ്റിലും ചേഞ്ച് ഒന്നും വരില്ല. നിങ്ങൾ എവിടെയാണോ കേഴ്സർ വയ്ക്കുന്നത് അവിടെയാണ് ആൻസർ വരുന്നത്. ഞാനിപ്പം അറിയാതെ പറഞ്ഞു ഫസ്റ്റ് തന്നെ ഒന്നുകൂടെ എൻ്റർ ചെയ്ത് പോയി. അപ്പം അത് വീണ്ടും ചേഞ്ച് ചെയ്തിട്ട് ഹോം ഫോൺ കൊടുക്കുകയാണ്. എൻ്റർ ടാബ്,
മെയിൽ അഡ്രസ്. ഓക്കെ, എല്ലാം എൻ്റർ ചെയ്ത് ഇനി എനിക്കിവിടെ ഡിയറിൻ്റെ അവിടെ പേരുകൾ വരണം അല്ലേ. നമുക്ക് ആർക്കാണോ സെൻഡ് ചെയ്യാനുള്ള പേര് വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നെയിം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഇപ്പം നമ്മളെല്ലാ ഫീൽഡുകളും എൻറ്റർ ചെയ്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ തന്നെ ഫീൽഡുകൾ എൻറ്റർ ചെയ്ത് കൊടുക്കാം. ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഫീൽഡാണോ ഉദ്ദേശിക്കുന്നത് അത് എൻറ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി നമ്മളുടെ കൊടുത്ത അഡ്രസ്സായിട്ട് മെർജ് ചെയ്യണം. അപ്പം ഇവിടെ തന്നെ നമുക്ക് ഇപ്പം ഫുൾ അഡ്രസ്സ് വേണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഏത് അഡ്രസ്സിൽ മാത്രം വേണ്ട, 1, 2, 3 എന്നൊക്കെ വരുന്നുണ്ട് ഇവിടെ. ഞാനിപ്പോൾ ഫുൾ ഫസ്റ്റ് തുടങ്ങി എനിക്ക് വേണം. അപ്പം ഞാൻ ഇവിടെ 1 തന്നെ കൊടുക്കുകയാണ്. ഇനി ഏതെങ്കിലും ഗ്രീറ്റിംഗ് ലൈൻ ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഓപ്ഷണലാണ്. കുറേ ഗ്രീറ്റിംഗ് ലൈൻസ് ഒക്കെ ഉണ്ട്, ഡിയർ അഞ്ചും. അങ്ങനെ വന്നിട്ട് നമുക്ക് എന്ത് വേണം എന്നുള്ളത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം എന്നൊന്ന് കൊടുക്കണല്ലോ ഇപ്പം. ഓക്കെ, ഇനി ഫിനിഷ് ആൻഡ് മെർജ്. ഇൻസേർട്ട് മെർജ് ഫീൽഡാണ് നമ്മളിപ്പോൾ ചെയ്തത്. അതിനുശേഷം ഫിനിഷ് ആൻഡ് മെർജ്, അതിൽ നമ്മൾ ഈ എഡിറ്റ് ഇൻഡിവിജ്വൽ ഡോക്യുമെൻ്റ് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഓൾ വേണോ, കറൻറ്റ് റെക്കോർഡ് വേണോ, അതല്ല ഫ്രം ഇന്ന ഇന്ന നമ്പറോടെങ്കിൽ ഇന്ന നമ്പർ വരെ വേണമെങ്കിൽ ഫ്രമ്മിലെ ആ നമ്പർ അടിച്ച് കൊടുക്കാം, ടു കൊടുക്കാം. ഞാനിപ്പോൾ ഓൾ കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഓക്കെ ബട്ടണിൽ പ്രസ് ചെയ്യാം. അപ്പോൾ നോക്കൂ, നമ്മൾ ഫസ്റ്റ് പേജിൽ ഞാൻ കൊടുത്ത ഫസ്റ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട് കണ്ടോ, 2 അഡ്രസ്സിൽ 5 എന്ന് പറഞ്ഞത്. ഞാൻ സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. ആ സെയിം ലെറ്റർ ഫുള്ളായിട്ട് ഫസ്റ്റ് പേജ് ആണ്ടോ കാണുന്നത്, ലെറ്റർ ഫുള്ള് 5 എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ. ഇപ്പം ഞാനിവിടെ കണ്ടോ, നിങ്ങൾ കേഴ്സർ വെച്ചേക്കണ അടുത്ത് നോക്കിയാൽ പറ്റും ഫസ്റ്റ് അഡ്രസ്സിലേക്ക് ആ ലെറ്റർ ഡ്രാഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് അഡ്രസ്സ് സെക്കൻഡ് പേജിലേക്ക്, ഫസ്റ്റ് പേജിൽ അത് സെക്കൻഡ് പേജിൽ വന്നിട്ട് ഇതേ ഹർജീത് എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് പേജ് കണ്ടോ, സെക്കൻഡ് പേജിലേക്ക് ഇത് ഡ്രാഫ്റ്റ് ആയി ഹർജീത്ത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. നെക്സ്റ്റ് പേജിലേക്ക് ജൂഡിത്ത് കണ്ടോ, നെക്സ്റ്റ് പേജിലായി. ഇനി അടുത്തത് നിതിൻ, നെക്സ്റ്റ് പേജിൽ കണ്ടോ. സെയിം ലെറ്റർ തന്നെ നമുക്ക് ഡിഫറെൻ്റ് അഡ്രസ്സ്, ഇപ്പം ഞാനൊരു 5 അഡ്രസ്സ് കൊടുത്തു, ലാസ്റ്റ് പാർവതി. ഈ ഡിഫറെൻ്റ് അഡ്രസ്സിലേക്ക് എല്ലാം ഡ്രാഫ്റ്റ് ആയി കറക്റ്റായിട്ട്. ഒരു സെക്കൻഡിനുള്ളിൽ നമ്മൾ ഈ അഡ്രസ്സ് ഒരു പ്രാവശ്യം സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഇതേപോലെ ലെറ്റേഴ്സ് വയ്ക്കുമ്പോൾ നമുക്ക് ഈ അഡ്രസ്സിലേക്ക് എത്ര ലെറ്റർ വേണമെങ്കിൽ നമുക്ക് ഇത് പ്രിന്റ് എടുത്താൽ മതി. ഇപ്പോൾ ഒരു 5 പേജസ് നിങ്ങൾക്ക് ഞാൻ ഒരുമിച്ച് പേജ് കാണിച്ചു തരാം, പ്രിവ്യൂ കാണിച്ചു തരാം. അതിൻ്റെ പേജ് പ്രിവ്യൂ നമ്മൾ പ്രിന്റ് എടുക്കാൻ നേരത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കറണ്ട് പേജ്. ഇനി അതല്ല ഒരുമിച്ച് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോമിൽ പോയിട്ട് ഞാനിവിടെ വ്യൂവിൽ 2 പേജസ് ഓക്കെ ഉണ്ടോ, പേജുകൾ കാണാൻ പറ്റുന്നെങ്കിൽ ഫസ്റ്റ് 2 പേജസ് പിന്നെ വന്നിട്ടുണ്ട് എല്ലാ പേജിലും. നമുക്ക് ഒരു 5 പേജസ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. 5 അഡ്രസ്സിലേക്ക് നമ്മളുടെ 5 പേജസ് വന്നിട്ടുണ്ട് ഡിഫറെൻ്റ്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് പ്രിന്റ് എടുത്താൽ മതി. ഇപ്പം അഡ്രസ്സ് ഓരോ പ്രാവശ്യം കോപ്പി എടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഒരു പ്രാവശ്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ വെറുതെ മെർജ് ഫീൽഡ് കൊടുക്കുക, ഏത് ഇതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ ജോലി. അപ്പം വന്നിട്ട് ഫസ്റ്റ് നമുക്ക് ഏതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ, ഇപ്പം അയാൾക്ക് മാത്രം ചേഞ്ചസ് വരുത്തണമെങ്കിൽ അവിടെ വന്നിട്ട് ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. ഞാൻ വ്യൂ 100ലേക്ക് എന്നെ തിരിച്ചു പോവാണ്. അപ്പം ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് പല അഡ്രസ്സിലേക്ക് സെയിം ലെറ്റർ കോപ്പി ചെയ്യാൻ പറ്റും. അതിലാണ് നമ്മൾ മെയിൽ മെർജ് യൂസ് ചെയ്യുന്നത്. ഇനി മെയിൽ മെർജിൽ തന്നെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, നമുക്കത് ഡിഫറെൻറ്റ് ഓപ്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ടൈപ്സ് ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം ചെയ്ത് നോക്കുക. അഡ്രസ്സ്, ഗ്രീറ്റിംഗ് ലൈൻ, ഇതിപ്പോൾ നമ്മളുടെ നമ്മൾ സേവ് ചെയ്ത് വെച്ച മെയിൻ ഡോക്യുമെൻ്റ് അല്ല, മെയിൻ ഡോക്യുമെൻ്റ് ഇതാണ് നമ്മുടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. 2 ഫയലായിട്ട് ഇവിടെ കിടക്കണത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം കേട്ടോ. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും വീണ്ടും. അപ്പം ഞാനിവിടെ സേവ് ചെയ്യുകയാണ്, ഫയൽ സേവ് ചെയ്ത് വെക്കാം. 1 എന്ന് പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് പിന്നത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ ഈ ലെറ്റർ 1 എടുത്തിട്ട് ആവശ്യമില്ലാത്ത ഫീൽഡുകൾ എടുത്ത് ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടി മെയിലിംഗ് എടുത്തിട്ട് മെയിൽ ഫിനിഷ് മെർജ് ആൻഡ് മാര്ജ് കൊടുത്തേ ഇത് കൊടുക്കാം. റെസിപ്റ്റൻസ് ആവശ്യമുള്ള മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് അഡ്രസ്സ് ബ്ലോക്കുകളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തൊക്കെ കൊടുക്കാൻ പറ്റും കണ്ടോ. ഇങ്ങനെയൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇതാണ് മെയിൽ മെർജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എഡിറ്റ് റെസിപ്റ്റ് ആൻഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട്, സെലക്ട് റെസിപ്റ്റ് എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളവരെ മാത്രം സെലക്ട് ചെയ്യാനായിട്ട്, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം യൂസ് ചെയ്യാം, ഭയങ്കര സിമ്പിളാണ്. 2 ഡോക്യുമെൻറ്റ്സ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പ്രിന്റ് എടുക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് മെയിൽ മെർജ് ഓപ്ഷൻസ്. എല്ലാവരും ഇത് വെച്ചിട്ട് ലെറ്റേഴ്സ് എല്ലാം പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾ മെയിൽ മെർജ് ചെയ്യാൻ പഠിച്ചു, ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ പഠിക്കും. നിങ്ങളിത് ഇപ്പം അല്ല ഓഫീസിലൊക്കെ ഓഫീസ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
കാരണം നമുക്ക് ഒത്തിരി ലെറ്ററൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരും പല സമയത്തും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഇതുപോലെ നമ്മളുടെ റിലേറ്റീവ്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഹെൽപ്പ് ചെയ്യും ഇത് മെയിൽ മെർജ് എന്ന് പറയുന്ന ഓപ്ഷൻ വേർഡില്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടത് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാം വേർഡിൻ്റെ റിലേറ്റഡ് വീഡിയോസ് പല ടൈപ്പ് കമ്പ്യൂട്ടറിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ നെക്സ്റ്റ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. ഡോണ്ട് ഫർഗെറ്റ് ടു സബ്സ്ക്രൈബ് മൈ ചാനൽ. ഓക്കെ, ഇനി കാണുന്നതുവരെയും ബൈ ബൈ, താങ്ക് യു.